Hi friends, welcome to Hana'S Cooking World. ഇന്ന് Hana'S Cooking Worldൽ ഉണ്ടാക്കാൻ പോകുന്നത് തുർക്കിഷ് ജിലേബിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിനൊരു കപ്പ് പഞ്ചസാര ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബോൾ കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് മിൽക്കും ചേർത്ത് കൊടുത്ത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗ് അവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജിലേബിയുടെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കേണ്ടത് ജിലേബിയുടെ മിക്സ്. അപ്പോൾ നമുക്ക് ഈ പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഓയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നല്ല ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ ആയി പോവുള്ളൂ. അതിലേക്ക് നമുക്ക് ഈ മിക്സ് അതുപോലെ ചേർത്ത് കൊടുക്കാം. ഒരു സൈഡായി കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തീ കുറച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ കളറായി പോവുള്ളൂ, പിന്നെ ഉള്ളിൽ വേവും ചെയ്യില്ല. ഇത് നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ഇങ്ങനെ വെക്കണം സിറപ്പിലിട്ടിട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് സിറപ്പ് പിടിക്കുള്ളൂ. നമ്മൾ ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.